ഹായ്, വെൽക്കം ബാക്ക്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. ദീപാവലിയോടനുബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സ്വീറ്റ്സ് ആണല്ലോ. അപ്പോൾ നമുക്കിന്ന് 2 സ്വീറ്റ്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്വീറ്റ്സ് എല്ലാവരും കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഏത് രോഗത്തിനും കൂടാതിരിക്കാനും ഉണ്ടാകാതിരിക്കാനും നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് 2 സ്വീറ്റ്സിൽ ഒതുക്കാം അല്ലേ. അപ്പോൾ ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ലഡുവും പിന്നെ ബ്രൗണിയാണ്. ഫസ്റ്റ് നമുക്ക് ബ്രൗണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്നും ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല, കാരണം ഓരോ സ്റ്റെപ്പിലും ഞാൻ ഇത് പറഞ്ഞു പോകുന്നുണ്ട്. സോ അതിന് വേണ്ടി നമ്മൾക്ക് ആദ്യം വേണ്ടത് ഒരു ബൗളാണ്. ബൗളിലേക്ക് നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ എടുത്തേക്കുന്നത് അൺസോൾട്ടഡ് ബട്ടറാണ്. അപ്പോൾ നമുക്ക് ബട്ടർ ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അകത്തോട് ചേർത്ത് കൊടുക്കുന്നത് കൊക്കോ പൗഡറാണ്, അത് ചോക്ലേറ്റ് പൗഡർ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഡാർക്ക് ചോക്ലേറ്റ് ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം ബ്രൗണീസിൻ്റെ എനിക്കറിയാം ഒത്തിരി മധുരമില്ല, ചെറിയൊരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കൂടി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഇതിൻ്റെ ചേർത്തേക്കുന്നത്. ഇതൊരു 2 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാരയാണ്. ഇനിയും കുറച്ചുകൂടെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവരാണെങ്കിൽ ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് നമ്മളിത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാൻ വേണ്ടിയല്ല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരുപാട് എമൗണ്ട് പാൽ ഒഴിക്കരുത്. കുറച്ച് എമൗണ്ട് പാൽ ഒഴിച്ച് നോക്കിയിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത്, ഇനി ആവശ്യത്തിന് ആയില്ല, അതിന് നന്നായിട്ട് ആ ഒരു മിക്സിങ് നടക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് അതിനനുസരിച്ച് പാൽ കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ആദ്യത്തെ ഒരു സ്റ്റേജിൽ നമുക്കൊരു 2 ടേബിൾ സ്പൂണിൻ്റെ പാലിൻ്റെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത്ര ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നീട് നമുക്ക് അഥവാ കുറവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒഴിച്ചു കൊടുക്കുന്ന എല്ലാം ഇത്തിരി വീതം ഒഴിച്ചു കൊടുക്കുക. ഒരു 3-4 ടേബിൾ സ്പൂൺ ഒരുമിച്ച് ഒഴിക്കരുത്. ഓരോ ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഹാഫ് ടേബിൾ സ്പൂണോ ഒഴിച്ചിട്ട് ഇളക്കി നല്ലതായിട്ട് യോജിപ്പിച്ചിട്ട് പിന്നീട് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഓൾ പർപ്പസ് ഫ്ലോർ അല്ലെങ്കിൽ മൈദ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു 4 ടേബിൾ സ്പൂൺ മൈദയാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇതിനോടൊപ്പം തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടാണ് നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി, ലംസ് ഒന്നുമില്ല, നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെ നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം നമുക്കിനി ഇതൊരു
പാനിലേക്ക് മാറ്റാം. പാൻ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ചെയ്യുന്നത് മൈക്രോവേവ് ചെയ്തെടുക്കുവാണ്. 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ബ്രൗണി ശരിയാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഏതെങ്കിലും പാത്രം, ഞാനിവിടെ ഒരു റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ളൊരു സാധനം എടുത്തേക്കുന്നത്. ഇനി സ്ക്വയർ ഷേപ്പോ, ഇനി ഇതല്ല നിങ്ങൾക്ക് മഗ്ഗിലുണ്ടാക്കണമെങ്കിൽ മഗ്ഗിലുണ്ടാക്കാം, അതുമല്ല ബൗളിലുണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ബൗൾ എടുക്കാം. സോ ഇറ്റ്സ് അപ് ടു യു. അപ്പോൾ എന്താണേലും ഇങ്ങനെ നമ്മൾ എടുക്കുക. എന്നിട്ട് 2 ടാപ്പ് ചെയ്തതിൻ്റെ ഒന്ന് എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഇച്ചിരി ചോക്ലേറ്റ് ചിപ്സോ അല്ലെങ്കിൽ ചെറിയ ചോക്ലേറ്റ്സാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് ചേർത്ത് കൊടുക്കാൻ മേളിക്കടെ. ശരിക്കും സ്ക്രേപ്ഡ് ചോക്ലേറ്റ് കിട്ടുവാണെങ്കിൽ ചോക്ലേറ്റ് എടുത്ത് നമ്മുടെ സ്ക്രേപ്പറിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രേപ്പ് ചെയ്തെടുത്തിട്ട് അത് മേളിക്കൂടെ ഫ്ലേക്സ് പോലെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അത് നല്ലതാണ്. അതാകുമ്പോൾ കുറച്ചുകൂടി ഒരു ലുക്ക് കിട്ടും. അപ്പം അത് നമുക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നേരെ ഇതിനെ മൈക്രോവേവിലേക്ക് പോകാം. ഇനി ഇത് മൈക്രോവേവ് ചെയ്തെടുക്കുന്ന സമയം എന്ന് പറയുന്നത് 2 മിനിറ്റ്സ് ആണ്. 2 മിനിറ്റ്സ് കഴിയുമ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ബ്രൗണി കിട്ടും. ഈ ബ്രൗണി നമുക്ക് ചൂടോടുകൂടി തന്നെ ചൂടോടെ ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. ഇനി അതൊന്നും വേണ്ടെന്നുള്ളവരാണെങ്കിൽ ഇതിങ്ങനെ തണുപ്പിച്ച ശേഷം കട്ട് ചെയ്തിട്ട് കേക്ക് കഴിക്കുന്ന പോലെ കഴിക്കാനും നല്ലതാണ്. സോ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളല്ലേ, നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, കുറച്ച് സമയം മതി. ബേക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയം എടുക്കുകയില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള മറ്റൊരു റെസിപ്പിയാണ് റവ ലഡു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഒരു പാൻ വെച്ച് പാൻ ചൂടാവുമ്പോൾ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാനൊരു 3 സ്പൂൺ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ടേബിൾ സ്പൂൺ അല്ല ഞാൻ എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയം നമുക്കിതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുത്ത് കോരിയെടുത്ത് മാറ്റാം. ഇനി ആ മുന്തിരി വറുത്തെടുത്ത ആ നെയ്യിലോട്ട് തന്നെ നമുക്കൊരു 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ ഒന്ന് ചെറു തീയിലേക്ക് മാറ്റിക്കൊണ്ട് ആ റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ കളറൊന്നും മാറണ്ട കേട്ടോ. കളറൊക്കെ അതേ രീതിയിൽ തന്നെ നിലനിർത്താൻ വേണ്ടിയാണ് ഞാൻ ഫ്ലെയിം കുറച്ചിടാൻ പറഞ്ഞത്. അപ്പോൾ ഒന്ന് ചൂടാക്കി ഒന്ന് മൊരിച്ചെടുക്കുക റവ. അത്രയും മൊരിച്ച ശേഷം നമുക്ക് ഈ റവ ഇങ്ങനെ വറുത്ത് വരുമ്പോൾ റവയുടെ ഒരു 1/4 ഭാഗം വറവാകുന്ന സമയം നമുക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി ഈ സ്റ്റെപ്പ്. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണൽ സ്റ്റെപ്പുകളാണിത്. വെച്ചാൽ നമുക്ക് വീട്ടിൽ നട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് മുറിച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പിസ്റ്റാച്ചിയോയും ആൽമണ്ടുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കിഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാതെ. അപ്പോൾ ഈ സമയത്ത് റവയൊന്ന് പകുതിയല്ല 1/4 ഒന്ന് വറുത്ത് വരുന്ന സമയം നമുക്ക് ഈ പിസ്റ്റാച്ചിയോയും ആൽമണ്ടും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ഇതിൻ്റെ കൂടത്തി വറുത്തെടുത്ത് മാറ്റാം.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു 1/2 കപ്പ് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ റവ ഏകദേശം വറുത്തു. ഇനി ചെറു തീ തന്നെ നിർത്തിക്കൊണ്ട് വേണം നമ്മൾ ഈ കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇനി ആർക്കെങ്കിലും കണ്ടൻസ് മിൽക്ക് ഇല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് പഞ്ചസാരയും പാലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പാലൊഴിച്ച് ആദ്യം ഒന്ന് ഇത് ഇളക്കി ഒന്ന് കുതിർത്ത് വെച്ച ശേഷം അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു 2 സ്റ്റെപ്പ് നമുക്ക് അവോയ്ഡ് ചെയ്യാം ഈ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ. പിന്നെ മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റും പഞ്ചസാരയും പാലും കൂടെ ഒഴിക്കുമ്പോൾ ഉള്ള ടേസ്റ്റും ഡിഫറെൻ്റ് ആണ്. സോ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ മതി, അല്ലാത്തവർ പഞ്ചസാരയും പാലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇനിയും ചെറു തീയിലിട്ടുകൊണ്ട് തന്നെ ഇത് ഇളക്കി ഇളക്കി വരുമ്പോൾ നമുക്കറിയാം ഇതിങ്ങനെ വറ്റി വരും. വറ്റി വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ കയ്യിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം അതിങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത ഒരു പരുവായി മാറും. ആ സമയം വരെ നമുക്കൊന്ന് ചെറു തീയിലിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി നമുക്ക് പതിയെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഉണക്കമുന്തിരിയില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇത് വറ്റി വരുന്ന സമയം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. കാരണം നമുക്ക് ഉടനെ ഇത് കൈ പിടിച്ച് ഉരുട്ടാൻ പറ്റിയല്ല, നല്ല ചൂടല്ലേ. അപ്പോൾ ഇതൊന്ന് ചൂട് ഇത്തിരി ഒന്ന് കുറയാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വെക്കാം. ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് നമുക്ക് ഉരുട്ടാൻ തക്ക ചൂടായി കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഇതെടുത്ത് ഉരുട്ടാം. ഉരുട്ടുന്നതിന് മുമ്പായിട്ട് നമുക്ക് കൈ ഒന്ന് നമ്മുടെ ഗീ വെച്ച് നമ്മുടെ കൈ ഒന്ന് നന്നായിട്ട് ഒന്ന് റബ്ബ് ചെയ്യാം. അപ്പോൾ ഇത് കയ്യിലൊട്ടും ഒട്ടുകയില്ല. ഇനിയും ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിന് നമ്മുടെ ഇഷ്ടമുള്ള വലുപ്പത്തിലുള്ള ഉരുളകളാക്കി നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. ഭയങ്കര ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം. ഇത്ര ഉള്ളു പരിപാടി. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റവ ലഡു നമ്മുടെ ബ്രൗണിയും വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒത്തിരി സ്വീറ്റ്സ് ഒന്നും ഉണ്ടാക്കാറില്ല ഞാൻ സാധാരണ. കാരണം ഈ സ്വീറ്റ്സൊക്കെ നമുക്ക് പ്രശ്നമുള്ള കാര്യമാണല്ലോ. ഒന്നാമതെ വണ്ണം വെക്കും, പിന്നെ പല പല അസുഖങ്ങൾക്കും സ്വീറ്റ്സ് നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കഴിവതും ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്വീറ്റിൻ്റെ വലിയൊരാളായിരുന്നു, ഭയങ്കര ഫാനായിരുന്നു. എനിക്ക് മധുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസായിരുന്നു. ക്രേവിങ് അല്ല, ക്രേസ് എന്ന് തന്നെ പറയാം. അതുപോലെയായിരുന്നു മധുരം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ മധുരം എല്ലാം കുറച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ജോഷാനാണേലും മോൾക്കാണെങ്കിലും ഒത്തിരി മധുരത്തിനോട് പ്രിയയില്ലാത്തവരാണ്. ഒരു മധുരം ലെവലുണ്ട്, അത്രയേ ഉള്ളൂ അവർ. അതുകൊണ്ട് തന്നെ ഇവിടെയും ഇങ്ങനത്തെ സ്വീറ്റ്സിനൊന്നും വലിയ സ്ഥാനമില്ല. മീൻസ് നമുക്ക് ചിലവാകുകയല്ല ഉണ്ടാക്കിയാലും. അതുകൊണ്ടാണ് നമ്മൾ അധികം സ്വീറ്റ്സ് ഉണ്ടാക്കാത്തത്. ആ പടം 3 പേരും ഉണ്ട്. അതിൽ സ്വീറ്റ്സ് അധികം കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി എന്തിനാ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങൾ. അതുകൊണ്ടാണ് പകുതി കാര്യങ്ങൾ ഉണ്ടാക്കാത്തത്. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഈ 2 സ്വീറ്റ്സ് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ ദീപാവലി ആശംസകൾ. ഇനിയും മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരേക്കും ബൈ. Take care.